പറയുമ്പോ അത്ര വലിയ സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലാത്തവനാണ്. പക്ഷെ അവന് കേരള ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ വളരെ വലിയൊരു സ്ഥാനമുണ്ട്. പറഞ്ഞിരുന്നത് ശ്രീക്കുട്ടൻ വിഎസിനെ കുറിച്ച് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പരിശീലന മത്സരങ്ങളിലും മത്സരങ്ങളിലും എല്ലാം അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിൽ വന്നിട്ടും ഒരു അപ്പിയറൻസ് പോലും ISL കിട്ടാതെ നിരാശനായി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടകന്ന മലയാളി ഫുട്ബോൾ താരമായിട്ടുള്ള വിഎസ് ശ്രീക്കുട്ടൻ. ആളിന്റെ ഒരു കരിയർ പ്രൊഫൈലിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് ഗോകുലം കേരള FC വളരെ മികച്ച വിജയങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലും അണ്ടർ 18 ടീമിലും ഒക്കെ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ കേരളത്തിലൊരു ഫുട്ബോൾ ഐക്കണായിട്ടൊക്കെ ഈ ശ്രീക്കുട്ടൻ എന്ന് പറയുന്ന യുവതാരം വളർന്നു വരുമെന്ന് നമ്മൾ എല്ലാവരും വിശ്വസിച്ചിരുന്നു. പക്ഷെ കാര്യങ്ങൾ സംഭവിച്ചത് നേരെ മറിച്ചായിരുന്നു. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം ഗോകുലം കേരള FC വേണ്ടി വളരെ മികച്ച പ്രകടനം കിട്ടിയ അവസരങ്ങളിലെല്ലാം കാഴ്ചവെച്ചു. അതുകൊണ്ട് ഗോകുലം കേരള ഫുട്ബോൾ ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച താരം തന്നെയാണ് BS ശ്രീക്കുട്ടൻ. റൈറ്റ് വിംഗർ ആയിട്ടും ലെഫ്റ്റ് വിംഗർ ആയിട്ടും സെന്റർ ഫോർവേഡ് ആയിട്ടും എല്ലാം കളിക്കുന്ന താരം വളരെ മനോഹരമായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കാം ശ്രീക്കുട്ടൻ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ കളിക്കുന്നത്. ഇപ്പം പുറത്തു വരുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഐ ലീഗിലേക്ക് പുതുതായിട്ട് കോർപ്പറേറ്റ് ബിഡ് വഴി വന്ന ഉത്തർപ്രദേശ് ആസ്ഥാനമായിട്ടുള്ള ഇന്റർ കാശി FC 3 വർഷത്തെ കോൺട്രാക്ടിൽ നമ്മുടെ ഈ മലയാളി താരമായിട്ടുള്ള ശ്രീക്കുട്ടനെ സ്വന്തമാക്കി എന്നാണ് റിപ്പോർട്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലും അണ്ടർ 18 ടീമിലും ഒക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം ഈ എടുത്തു പറയത്തക്ക നേട്ടങ്ങളെല്ലാം നേടിയത് ഗോകുലത്തിനോടൊപ്പമാണ്. അവിടെ നിന്ന് അദ്ദേഹം പോകുന്നത് ഇന്റർ കാശിയിലേക്കാണ്. ഇന്റർ കാശിയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അവരുടെ ഗ്ലോബൽ ഇനീഷ്യേറ്റീവ്സ് ആയിട്ടുള്ള ഇന്റർ അസ്കാൽഡസ് എന്ന് പറയുന്ന ക്ലബിലേക്കൊക്കെ പ്രവേശനമൊക്കെ കിട്ടും. സോ വളരെ മികച്ച ഒരു എക്സ്പോഷർ ശ്രീക്കുട്ടൻ അവിടെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.